യേശുനാഥാനി എന്നെ അറിയുന്നവൻ യേശുനാഥാനി എന്നെ അറിയുന്നവൻ ദുഃഖങ്ങളും ഭാരങ്ങളും അറിയുന്നവൻ നീയല്ലോ ും അറിയുന്നവൻ നീയല്ലോ നീയല്ലോ യേശുനാഥ നീ എന്നെ അറിയുന്നവൻ യേശുനാഥ നീ എന്നെ അറിയുന്നവൻ ഹല്ലേലൂയ പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായ്ക്ക് സ്തുതി ആദിമുതൽ എന്നേക്കും ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം. ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമിയോന്റെ പുത്രനായ യൂദാസ്കറിയാത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. പിതാവ് സകലവും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിങ്കിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തുവാലയെടുത്ത് അരയിൽ കെട്ടി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തുവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിന്റെ അടുത്തെത്തി പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവെ നീ എൻ്റെ കാൽ കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്നവൻ പറഞ്ഞത്. യഹോവയെ സ്തുതിപ്പീൻ, ദൈവമേ സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറുക്കിമോർ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഞങ്ങളെ അളവുകൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. രാത്രികാലം അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരുന്നു, ഞങ്ങളെ കാത്തു പരിപാലിച്ചു, സന്തോഷകരമായി ഉണരുവാൻ അവിടുന്ന് ഇടയാക്കി. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, ഓരോ നിമിഷത്തിലും ദൈവത്തിന് സ്തുതി പാടുവാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമേ. എപ്പോഴും ദൈവത്തിൽ പ്രത്യാശയുള്ള മക്കളായിട്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളെപ്പോഴും വന്നു പേർക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ള പാറയായിരിക്കണമേ. ഞങ്ങളുടെ ഏക രക്ഷകൻ അവിടുന്നാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സത്യദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ നാഥ, ഇന്ന് ദിവസത്തെ സ്തോത്രത്തോടുകൂടി അങ്ങയുടെ തൃക്കരങ്ങളെ സമർപ്പിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന ദൈവമാകിയാൽ നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം. കർത്താവേ, ഞങ്ങൾക്ക് പോകുവാനുള്ള വഴി അവിടുന്ന് കാണിച്ചു തരണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ വിശ്വസ്തയോടെ ചെയ്തെടുക്കുവാനുള്ള കഴിവും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ജ്വലിപ്പിക്കണമേ. സത്യദൈവം നിത്യദൈവമാണെന്ന് അറിഞ്ഞുകൊണ്ട് തമ്പുരാൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന മക്കളായിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം, അവിടുന്നാണ് ഞങ്ങളുടെ കോട്ട, അവിടുന്നാണ് ഞങ്ങളുടെ വെളിച്ചം. യഹോവയെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജീവപര്യന്ത യഹോവയുടെ ആലയത്തിൽ
തന്ത്രിനാഥത്തോടെ എൻ്റെ ഗീതങ്ങളെ പാടുവെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് സ്തുതി ഗീതം പാടുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുക, യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവെ, ആറ്റരികത്ത് നട്ടിരിക്കുന്ന തക്ക കാലത്ത് ഫലം പുറപ്പെടുവിക്കുന്ന ദൈവമേ, ഒരു വൃക്ഷത്തെ പോലെ സൽപ്രവൃത്തികൾ ചെയ്യുന്ന മക്കളായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഏക ആശ്രയം അവിടുന്ന് മാത്രമാണ്. ഏകരക്ഷകനായി ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമേ, ആ സന്നിധിയിൽ വസിക്കുവാനും ദൈവഹിതം തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവിടുന്ന് നൽകിയ വചനത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ശിഷ്യന്മാരുടെ പാദം കഴുകുന്ന ഗുരുവിനെ ഞങ്ങൾ കണ്ടു. കർത്താവെ, എത്രമാത്രം സ്നേഹമാണ് അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോട് കാണിച്ചതെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും ചിന്തകളും ഒക്കെയും തിരുരക്തത്താൽ കഴുകണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗീയ ചൈതന്യമുള്ള മക്കളായിട്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളും വികാരങ്ങളും ചിന്തകളും നിലവുകളും ഒക്കെ അറിയുന്ന സത്യ ദൈവമേ, ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ എപ്പോഴും അങ്ങയുടെ സന്നിധിയിൽ ദൈവമേ ഞങ്ങൾക്ക് പ്രാർത്ഥനയെ നിരതരായിരിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് നടത്തിയ വിധങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ കടന്നു വന്ന വഴികളെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, തളർന്ന് വീഴ്ന്നു പോകാമായിരുന്ന സന്ദർഭങ്ങളിലും അവിടുത്തെ പരിശുദ്ധാത്മാ ശക്തി നൽകി ഞങ്ങളെ ശക്തീകരിച്ച് നിർത്തിയത് ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നപ്പാ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഏതൊരു സാഹചര്യത്തിൽ എൻ്റെ കൃപ നിനക്ക് മതിയെന്ന് ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കി തന്ന ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. വീരയോദ്ധാവിനെ പോലെ കർത്താവ് ഞങ്ങളുടെ പക്ഷത്തുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതയാത്ര തുടരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഓരോരുത്തർക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു കിട്ടുവാൻ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മഹത്വവും മാനവും എൻ്റെ കർത്താവിനെ, ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരം അല്ലുമാറാണമേ. ആമീൻ. യേശുനാഥ നീ എന്നെ അറിയുന്നവൻ, ദുഃഖങ്ങളും ഭാരങ്ങളും അറിയുന്നവൻ നീയല്ലോ, നീയല്ലോ. രോഗിയായി തീർന്നാലും സ്നേഹിതരെല്ലാം വെറുത്താലും, മാറാത്ത രോഗിയായി തീർന്നാലും സ്നേഹിതരെല്ലാം വെറുത്താലും, വെറുക്കാത്തവൻ നീയല്ലോ, നീയല്ലോ. വെറുക്കാത്തവൻ നീയല്ലോ, നീയല്ലോ. യേശുനാഥ നീ എന്നെ അറിയുന്നവൻ, യേശുനാഥ നീ എന്നെ അറിയുന്നവൻ. ദുഃഖങ്ങളും ഭാരങ്ങളും അറിയുന്നവൻ നീയല്ലോ, നീയല്ലോ.
തീർന്നാലും ദേഹരഹിതനായി തീർന്നാലും മണ്ണോട് മണ്ണായി തീർന്നാലും ദേഹരഹിതനായി തീർന്നാലും നിത്യതയിൽ കാണും ഞാൻ കാണും ഞാൻ നിത്യതയിൽ കാണും ഞാൻ കാണും ഞാൻ യേശുനാഥ നീ എന്നെ അറിയുന്നവൻ യേശുനാഥ നീ എന്നെ അറിയുന്നവൻ ദുഃഖങ്ങളും ഭാരങ്ങളും അറിയുന്നവൻ നീയല്ലോ നീയല്ലോ ദുഃഖങ്ങളും ഭാരങ്ങളും അറിയുന്നവൻ നീയല്ലോ നീയല്ലോ യേശുനാഥ നീ എന്നെ അറിയുന്നവൻ യേശുനാഥ നീ എന്നെ അറിയുന്നവൻ